ഹാർഡ് വർക്കിനേക്കാൾ കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്യുന്നു. ഈ ഒരു പ്രൊഫിക്സിൽ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഈ ഒരു റാങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് സ്ട്രാറ്റജിയാണ് പ്രൊഫിൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല? ഇവിടെ വന്നിട്ട് നമുക്ക് ചെറിയൊരു കാലയളവിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് അത് ഒരുപാട് MCQ ബാങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മളെ പെർഫെക്റ്റായിട്ട് ടൈം കൺസ്യൂം ചെയ്യാതെ തന്നെ എങ്ങനെയാണ് എക്സാം എഴുതുക എന്നുള്ള ഒരു സ്ട്രാറ്റജി അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഹാർഡ് വർക്കിനേക്കാൾ കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണതിൻ്റെ പുറമെ നമ്മൾ എക്സാം ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. കോൺസെപ്റ്റും കാര്യങ്ങളും നമുക്ക് വേണം. അതിൻ്റെ പുറമെ നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇപ്പോൾ അതല്ല ഇമ്പോർട്ടൻറ്റ് വരിക. അതിന് വേണ്ടിയിട്ട് കൂടുതൽ MCQ ബാങ്ക്സ് കാര്യങ്ങൾ, അതേപോലെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ്, അതേമാതിരിക്ക് ഒരുപാട് ഫാക്കൽറ്റീസിൻ്റെ മെൻറ്ററിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സപ്പോർട്ടീവായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ ഉള്ളത് അവരാണല്ലോ. ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് അവർക്ക് നേടിക്കൊടുക്കാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രോഫിൻസിലെ സാർമാരൊക്കെ നല്ല ഉഷാറാണ്. അവര് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഞങ്ങള് നല്ല സപ്പോർട്ടുണ്ട്. ആള് പഠിക്കാൻ കുറച്ച് മുന്നിൽ തന്നെയാണ്, കുഴപ്പമില്ല. പിന്നെ പ്ലസ് ടുവിലാണെങ്കിലും ഇതിലൊക്കെ നല്ല പഠിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവളാണ് തിരഞ്ഞെടുത്തത്, പിന്നെ പ്രൊഫിൻസ് വേണമെന്നുള്ളത്. നമ്മളും അതിന് സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ പ്രൊഫിൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വേലക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ.